ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ 4x4 ക്യൂബ് എങ്ങനെയാണ് ഈസിയായി സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. 3x3 ക്യൂബ് സോൾവ് ചെയ്യുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് 4x4 ക്യൂബ് സോൾവ് ചെയ്യുന്നത്. 3x3 ക്യൂബിൽ ആദ്യം ഒരു കളറും ഫസ്റ്റ് ലെയറുമാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. 4x4 ക്യൂബിൽ എല്ലാ വശങ്ങളിലെയും ഈ 4 മിഡിൽ പീസസ് ആണ് ആദ്യം കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വൈറ്റ് 4 മിഡിൽ പീസസ് ആണ് ആദ്യം ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഈ വൈറ്റ് കളർ ഈ ഭാഗത്തേക്ക് എത്തിക്കണം. നേരെ മുകളിലേക്ക് തിരിക്കുക. ഈ വൈറ്റ് കളറും ഈ ഭാഗത്തേക്ക് എത്തിക്കണം. നേരെ മുകളിലേക്ക് ഇരിക്കുക. ഈ വൈറ്റ് കളർ ഈ ഭാഗത്തേക്ക് എത്തിക്കണം. അപ്പോൾ ഇങ്ങനെ വന്നാൽ ഈ രീതിയിൽ വയ്ക്കുക. എന്നിട്ട് ഈ ലെയർ നേരെ മുകളിലേക്ക് ആക്കുക. നേരെ താഴ്ത്തി കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ പോകും. അത് പോവാതിരിക്കാൻ ഈ ലെയർ ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കി വയ്ക്കുക. ഇനി ഈ ലെയർ താഴ്ത്തുക. ഇനി റെഡ് സെറ്റ് ചെയ്യാം. ഈ റെഡ് കട്ട ഇത് നേരെ മുകളിലേക്ക് ആക്കുക. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇതിന് നേരേക്ക് വയ്ക്കുക. ഇനി ഈ ലെയർ പൊക്കുക. ഈ മുകളിലത്തെ ലെയർ ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കി വയ്ക്കുക. ഈ റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തുക. അതുപോലെ തന്നെ റെഡ് ഒരു കട്ട ഓപ്പോസിറ്റ് സൈഡിലാണ്. അത് ഏത് പൊസിഷനിലാണ് കിടക്കണേന്ന് നോക്കുക. റൈറ്റ് സൈഡിൽ ടോപ്പിലാണ്. നേരത്തെ വൈറ്റിൻ്റെ ചെയ്ത പോലെ ഈ രീതിയിൽ വയ്ക്കുക. ഇനി ഈ ലെയർ 2 പ്രാവശ്യം പൊക്കുക. ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കി വയ്ക്കുക. റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തുക. ഇനി ഈ റെഡിൻ്റെ റൈറ്റ് സൈഡിലായിരിക്കും ബ്ലൂ വരിക. അപ്പോൾ ഈ ഭാഗത്ത് ബ്ലൂ എത്തിക്കാം. ഈ 2 കട്ട ഒരുമിച്ച് ഈ ഭാഗത്തേക്ക് എത്തിക്കാം. നേരെ മുകളിലേക്ക് തിരിച്ചു. ഇനി ടോപ്പിലെ ലെയർ റൈറ്റ് സൈഡിലോട്ട് ഒതുക്കി വെച്ചു. ഈ ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഇനി ഈ ബ്ലൂ പീസ് ഈ ഭാഗത്തേക്ക് എത്തിക്കണം. അപ്പം നേരത്തെ വെച്ച പോലെ നേരെ വരുന്ന രീതിയിൽ വയ്ക്കുക. ഈ ലെയർ മുകളിലേക്ക് തിരിച്ചു. മുകളിലത്തെ ലെയർ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി വെച്ചു. റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഒരു ബ്ലൂ പീസ് ഓപ്പോസിറ്റ് സൈഡിലാണ് വന്നേക്കണേ. ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ. ഇപ്പം നേരത്തെ റെഡിന് വന്ന പോലെ റൈറ്റ് സൈഡിൽ ടോപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ സെറ്റ് ചെയ്യുക. ഇനി റൈറ്റ് സൈഡിലെ ലെയർ 2 പ്രാവശ്യം തിരിച്ചു. ലെഫ്റ്റ് സൈഡിലോട്ട് ടോപ്പിലെ ലെയർ ഒതുക്കി വെച്ചു. റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഇനി ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഗ്രീൻ വരിക. അപ്പോൾ ഇവിടെ ഗ്രീൻ എത്തിക്കുക. ഗ്രീൻ 2 കട്ട അടുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഭാഗത്തേക്ക് എത്തിക്കുക. അപ്പോൾ ഈ നേരെ വരുന്ന രീതിയിൽ വയ്ക്കുക. നേരെ മുകളിലേക്ക് തിരിച്ചു. ഇപ്പോൾ എത്തിച്ച ആ ലെയറില്ല, അത് ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി വെച്ചു. ഈ റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഗ്രീൻ വേറെ പീസ് താഴെ വന്നേക്കണേ, റൈറ്റ് സൈഡിൽ താഴെ. അപ്പം മുകളിൽ എത്തിക്കേണ്ട ആ ഭാഗം ഈ രീതിയിൽ വയ്ക്കുക. നേരത്തെ റെഡിൻ്റെ ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ ടോപ്പിലായിരുന്നു വന്നിരുന്നത്. ഇത് റൈറ്റ് സൈഡിൽ ബോട്ടം വന്നേക്കണേ. അപ്പോൾ ഇത് മുകളിലേക്ക് ആക്കുക. ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കി വയ്ക്കുക. റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തുക. ഈ റെഡിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഓറഞ്ച് വരിക. അപ്പോൾ ഈ ഭാഗത്ത് ഓറഞ്ച് എത്തിക്കാം. ഈ 2 കട്ട ഒരുമിച്ച് ഈ ഭാഗത്തേക്ക് എത്തിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലെ ലെയർ മുകളിലേക്ക് ആക്കി ഇത് റൈറ്റിലോട്ട് ഒതുക്കി വെച്ചു. ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഇനി ഒരു കട്ടയും കൂടെ. ഇത് റൈറ്റ് സൈഡിൽ ടോപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പം നേരത്തെ റെഡിൻ്റെ ചെയ്ത പോലെ ഈ രീതിയിൽ വയ്ക്കുക. ഈ റൈറ്റ് സൈഡിലെ ലെയർ മുകളിലേക്ക് തിരിച്ചു. ലെഫ്റ്റ് സൈഡിലോട്ട് മുകളിലത്തെ ലെയർ ഒതുക്കി വെച്ചു. റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. എല്ലാ മിഡിൽ പീസസും എല്ലാ വശത്തെയും കംപ്ലീറ്റ് ആയി. ഇനി എഡ്ജ് പീസസ് പെയർ ചെയ്യാം. അതായത് ഈ രീതിയിൽ വരുന്ന പോലെ വൈറ്റും ഓറഞ്ചും
ഒരേ ഫേസിൽ ഓപ്പോസിറ്റ് ആയിട്ട് വരണം. വൈറ്റും ഓറഞ്ചും വന്നിട്ടുണ്ട്. ഇനി ഇത് ഡയഗണലാക്കണം. ഇവിടെ ഒരു വൈറ്റും ഓറഞ്ചും ഈ വൈറ്റും ഓറഞ്ചും ഈ ഭാഗത്ത് വരുന്ന രീതിയിൽ ഡയഗണലാക്കണം. അപ്പം ഡയഗണലാക്കാൻ ഈ ഇക്വേഷൻ ചെയ്യാം. ലെഫ്റ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ്, ഫ്രണ്ട്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ലെഫ്റ്റ്. ഡയഗണലായി ഓറഞ്ചും വൈറ്റും. ഇനി ഇത് പെയർ ചെയ്യാം. പെയർ ചെയ്യാൻ അപ്പോൾ ഈ മിഡിൽ ലെയർ, മുകളിലെ മിഡിൽ ലെയർ ലെഫ്റ്റ് സൈഡിലോട്ട് ഇരിക്കുക. ഇനി ഈ ലെയർ മുകളിലേക്ക് ഇരിക്കുക. ഇവിടെ ഇപ്പോൾ ബ്രോക്കൺ പീസ് വരണം, അതായത് പെയർ അല്ലാത്തത്. ഇപ്പോൾ ഇത് പെയർ ആയതായിരുന്നു കിടന്നിരുന്നത്. ഞാൻ ഈ ലെയർ പൊക്കണതിന് മുമ്പ് ഇവിടെ പെയർ അല്ലാത്ത പീസുകൾ വെച്ചു. ഇനി ഈ ലെയർ മുകളിലേക്ക് തിരിച്ചു. ഇപ്പോൾ പെയർ ചെയ്തത് ഇത് റൈറ്റ് സൈഡിലോട്ട് തിരിച്ചു, മുകളിലത്തെ ലെയർ. ഈ ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഈ ഓറഞ്ച് പെയർ, അതെ, ഓറഞ്ചും വൈറ്റും പെയറായി. ഇനി അടുത്തത് വൈറ്റും ബ്ലൂവും. അത് ഒരേ ഫേസിലാണ് വൈറ്റും ബ്ലൂവും, പക്ഷെ ഓപ്പോസിറ്റ് അല്ല. അപ്പോൾ അത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് എത്തിക്കുക ഈ കട്ടേനെ. ഈ മുകളിലത്തെ ലെയർ റൈറ്റിലേക്ക് ഇരിച്ചു, ഈ റൈറ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഒരേ ഫേസിൽ ഓപ്പോസിറ്റായിട്ട് വന്നു. നേരത്തെ ചെയ്ത പോലെ ഇതിനെ ഡയഗണലാക്കണം. ഈ വൈറ്റിനെയും ബ്ലൂവിനെയും ഇത് ഈ ഭാഗത്ത് വരുന്ന രീതിയിൽ. ലെഫ്റ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ്, ഫ്രണ്ട്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ലെഫ്റ്റ്. ഡയഗണലായി. ഈ നേരത്തെ ചെയ്ത പോലെ ഇതിനെ പെയർ ചെയ്യുക. ഇവിടെ പെയർ അല്ലാത്ത പീസുകളായിരിക്കണം. ഈ ലെയർ മുകളിലേക്ക് തിരിച്ചു, മുകളിലത്തെ ലെയർ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ചു, ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഇനി റെഡ് പഴയതുപോലെ ആക്കാം. അതെ, ബ്ലൂവും വൈറ്റും പെയറായി. അതുപോലെ തന്നെ ഇനി വൈറ്റും ഗ്രീനും, അതിൻ്റെ വേറെ പീസ് എവിടെയാണെന്ന് നോക്കാം. ഓപ്പോസിറ്റ് സൈഡിലാണ്, അത് ഈ ഭാഗത്തേക്ക് എത്തിക്കണം. ഒരു വൈറ്റും ഗ്രീനും ഇവിടെ, ഇത് ഈ ഭാഗത്തേക്ക് എത്തിക്കാൻ ഈ ലെഫ്റ്റ് സൈഡിലെ ലെയർ തിരിച്ചു. ഇപ്പോൾ ഓൾറെഡി ഡയഗണലായിട്ട് വന്നു. ഇപ്പോൾ ഇക്വേഷൻ ചെയ്യാൻ നിൽക്കണ്ട. ഡയഗണലായിട്ട് വന്നു കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത പോലെ പെയറായി മുകളിലേക്ക് തിരിച്ചു, മുകളിലത്തെ ലെയർ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു, ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ബ്ലൂ പഴയതുപോലെ ആക്കാം. അപ്പോൾ ഗ്രീനും വൈറ്റും പെയറായി. ഇനി യെല്ലോയും ബ്ലൂവും പെയർ ചെയ്യാം. വേറൊരു പീസ് ഈ ഭാഗത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരേ ഫേസിലേക്ക് എത്തിക്കുക. ഒരേ ഫേസിലായി. ഇനി ഇത് ഡയഗണലാക്കണം, അതായത് ഇവിടെ വരുന്ന രീതിയിൽ. അപ്പോൾ ഈ ഇക്വേഷൻ ചെയ്യുക. ലെഫ്റ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ്, ഫ്രണ്ട്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ലെഫ്റ്റ്. ഡയഗണലായി യെല്ലോയും ബ്ലൂവും. ഇനി ഇത് പെയർ ചെയ്യുക. മുകളിലേക്കാക്കി, മുകളിലത്തെ ലെയർ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പ്രാവശ്യം തിരിച്ചു, ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി പഴയതുപോലെ ആക്കി. ഇനി ഗ്രീനും ഓറഞ്ചും, അതിൻ്റെ വേറെ പീസ് ഇതേ. അപ്പോൾ അത് ഒരേ ഫേസിലേക്ക് എത്തിച്ചു. ഇനിയിപ്പോൾ ഇത് ഡയഗണലാക്കണം. നേരത്തെ ചെയ്ത പോലെ ലെഫ്റ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ്, ഫ്രണ്ട്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ലെഫ്റ്റ്. ഓറഞ്ചും ഗ്രീനും ഡയഗണലായി ഒരേ ഫേസിൽ. ഇനി ഇത് പെയർ ചെയ്യാം. ഇനി ഈ ലെയർ മുകളിലേക്ക് തിരിച്ചു, മുകളിലത്തെ ലെയർ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ചു, ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി ഗ്രീൻ പഴയതുപോലെയാക്കി. ഇനി ഗ്രീനും റെഡും, അതിൻ്റെ വേറെ പീസ് നോക്കാം. ഗ്രീനും റെഡും. അപ്പോൾ അത് ഒരേ ഫേസിലേക്ക് എത്തിച്ചു. ഓട്ടോമാറ്റിക്കായിട്ട് ഡയഗണലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ പെയർഡ് അല്ലാത്ത പീസുകളാണ് വരേണ്ടത്. എത്തിച്ചു.
ഇനി ഈ ഗ്രീനും റെഡും പെയർ ചെയ്യാം. ലെഫ്റ്റ് സൈഡിലെ ലെയർ മുകളിലേക്ക് തിരിച്ചു, ടോപ്പ് ലെയർ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ചു, ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി. ഇനി ബ്ലൂ പഴയതുപോലെ ആക്കാം. ഇനി ഓറഞ്ചും ബ്ലൂവും പെയർ ചെയ്യാം. അതിൻ്റെ വേറെ പീസ് ടോപ്പ് ലെയറിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരേ ഫേസിലേക്ക് എത്തിക്കുന്നു. ഈ ലെയർ താഴ്ത്തി ഓറഞ്ചും ബ്ലൂവും ഡയഗണലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ബ്രോക്കൺ പീസസ് ആക്കുക. ഇനി ഇത് ഓറഞ്ചും ബ്ലൂവും പെയർ ചെയ്യുക. ഈ ലെയർ മുകളിലേക്ക് തിരിച്ചു, മുകളിലത്തെ ലെയർ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ചു. ഇനി ലെഫ്റ്റ് സൈഡിലെ ലെയർ താഴ്ത്തി ഓറഞ്ച് പഴയതുപോലെ ആക്കാം. ഇനി അടുത്തത് റെഡും ബ്ലൂവും. റെഡും ബ്ലൂവും യെല്ലോയും ഗ്രീനും മാത്രമേ ഉള്ളൂ ഇനി പെയർ ചെയ്യാൻ. അത് ഈ രീതിയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഈ രണ്ട് കട്ടകൾ മാത്രമേ പെയർ ചെയ്യാനുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഡയഗണൽ ആവണമെന്നില്ല, നേരേക്ക് വന്നാൽ മതി. ഇനി ഈ ഇക്വേഷൻ ചെയ്യുക. ഡൗൺ റൈറ്റ് ഫ്രണ്ട് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് ഡൗൺ കൗണ്ടർ ക്ലോക്ക് വൈസ്. എല്ലാം പെയറായി. അപ്പോൾ ഇനിയിപ്പോൾ ഡയഗണലായിട്ടാണ് വന്നതെന്ന് വിചാരിക്കൂ. അതായത് ഓറഞ്ചും യെല്ലോയും ഗ്രീനും യെല്ലോയും മാത്രമേ പെയർ ചെയ്യാനുള്ളൂ. ഇതിപ്പോൾ ഡയഗണലായിട്ടാണ് കിടക്കണേ. ഡയഗണലായിട്ടാണ് കിടക്കണേന്നുണ്ടെങ്കിൽ അത് നേരെ ഓപ്പോസിറ്റ് ആക്കാൻ ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ് അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് ഫ്രണ്ട്. അപ്പോൾ ഓപ്പോസിറ്റായി ഓറഞ്ചും യെല്ലോയും അതുപോലെ തന്നെ യെല്ലോയും ഗ്രീനും ഓപ്പോസിറ്റായിട്ട് വന്നു. നേരത്തെ ചെയ്ത പോലെ ഈ രണ്ട് പീസസ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് പെയർ ചെയ്യാൻ ഡൗൺ റൈറ്റ് ഫ്രണ്ട് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് ഡൗൺ കൗണ്ടർ ക്ലോക്ക് വൈസ്. എല്ലാം പെയറായി. എല്ലാ ബ്രോക്കൺ പീസസും പെയർ ചെയ്ത് കഴിഞ്ഞു. വൈറ്റ് ക്രോസ് ആക്കാം. വൈറ്റും ബ്ലൂവും നേരെ വരുന്ന രീതിയിൽ വരച്ചു. ഇനി അതുപോലെ തന്നെ റെഡും വൈറ്റും. അത് ആദ്യം ഇത് റെഡിൻ്റെ ഭാഗത്തേക്ക് വയ്ക്കുക. ഇനി ഇത് വൈറ്റിൻ്റെ ഭാഗത്തേക്ക് ഇരിക്കുക. ഈ ലെയർ ഗ്രീനും വൈറ്റും വൈറ്റിൻ്റെ ഭാഗത്തേക്ക് ഇരിക്കുക. അതുപോലെ തന്നെ ഓറഞ്ചും വൈറ്റും ആദ്യം ഓറഞ്ചിൻ്റെ ഭാഗത്തേക്ക് വയ്ക്കുക. ഇനി വൈറ്റിൻ്റെ ഭാഗത്തേക്ക് ഈ ലെയർ തിരിക്കുക. വൈറ്റ് ക്രോസ് ആയി കഴിഞ്ഞു. ഇനി എഡ്ജ് പീസസ് സെറ്റ് ചെയ്യാം. ഈ രണ്ട് അടുത്തടുത്തുള്ള കളേഴ്സിന് മാച്ച് ആവുന്ന രീതിയിലുള്ള എഡ്ജ് പീസസ് വയ്ക്കാം. അപ്പോൾ ബ്ലൂവും റെഡും അത് ഈ ഭാഗത്താണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ലെയർ റൈറ്റ് സൈഡിലോട്ട് ഒരു പ്രാവശ്യം തിരിച്ചു. ഇപ്പോൾ തിരിച്ച ആ സൈഡില്ലേ അത് വൈറ്റിൻ്റെ ഭാഗത്തേക്കാക്കി ആ ലെയർ. ഇനി വൈറ്റ് ക്രോസ് കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റെഡും ഗ്രീനും നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം മാച്ച് ആവുന്ന രീതിയിൽ വെച്ചു. ഇനി ഈ ഇപ്പം എത്തിച്ച ആ ലെയർ വൈറ്റിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിച്ചു. ഇനി വൈറ്റ് ക്രോസ് കംപ്ലീറ്റ് ചെയ്യുക. ഈ ഗ്രീനും ഓറഞ്ചും മാച്ച് ആവുന്ന രീതിയിൽ വെച്ചു. ഈ ലെയർ താഴ്ത്തി വൈറ്റ് ക്രോസ് കംപ്ലീറ്റ് ചെയ്യുക. ബ്ലൂവും ഓറഞ്ചും ഇത്ര നേരം ഈ സൈഡിലാണ് വന്നിരുന്നത്, ഇപ്പോൾ റൈറ്റ് സൈഡിലാണ് വന്നേക്കണേ. അപ്പോൾ ആദ്യം മാച്ച് ചെയ്യുന്ന രീതിയിൽ വെച്ചു. ഇനി എത്തിച്ച് ഈ ലെയർ താഴത്തേക്ക് തിരിച്ചു ഈ വൈറ്റിൻ്റെ ആ ഭാഗത്തേക്ക്. ഇനി വൈറ്റ് ക്രോസ് കംപ്ലീറ്റ് ചെയ്യുക. എല്ലാ എഡ്ജ് പീസസും മാച്ച് ആവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വൈറ്റിൻ്റെ അവിടുത്തെ കോർണർ പീസസ് സെറ്റ് ചെയ്യുക. അതിനായി യെല്ലോ സൈഡിൽ കോർണറിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ വൈറ്റും ഗ്രീനും ഓറഞ്ചും ഇത് എത്തിക്കേണ്ടത് ഈ ഭാഗത്താണ്. അതിൻ്റെ നേരെ മുകളിൽ വെച്ചു. വൈറ്റ് റൈറ്റ് സൈഡിലോട്ടാണ് ഫേസ് ചെയ്യുന്നത്. ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ് സൈഡിലോട്ടാണ് ഫേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ
ഈ താഴത്തെ 3 ലെയറില്ലേ അത് ഒരുമിച്ച് തിരിക്കുക. ഡൗൺ, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്. ഇനി വൈറ്റും ഗ്രീനും റെഡും അത് ഈ ഭാഗത്താണ് എത്തിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ നേരെ മുകളിൽ വെച്ചു. വൈറ്റ് ഫേസ്ഡ് ആണ്. അപ്പോൾ ഈ ഇക്വേഷൻ ചെയ്യുക. അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇപ്പോൾ അവിടെ തന്നെ വന്നേക്കണേ വൈറ്റും ഓറഞ്ചും ബ്ലൂവും. അത് കറക്റ്റ് ആക്കിയാൽ മതി. ഇപ്പോൾ വൈറ്റ് ഇപ്പോൾ റൈറ്റ് സൈഡിലോട്ടാണ് ഫേസ് ചെയ്യുന്നത്. റൈറ്റ് സൈഡിലോട്ട് ഫേസ് ചെയ്യുമ്പോൾ ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്. എല്ലാ കോർണർ പീസസും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കോർണർ പീസസ് സെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ രീതിയിൽ വരാം. അതായത് വൈറ്റ് മുകളിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വന്നാൽ, ഇപ്പോൾ വൈറ്റും ബ്ലൂവും ഓറഞ്ചും അപ്പോൾ എത്തിക്കേണ്ടതിൻ്റെ നേരെ മുകളിൽ വെച്ചു. ഇപ്പോൾ വൈറ്റ് മുകളിലേക്കാണ് ഫേസ് ചെയ്യണേ. അപ്പോൾ ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. കോർണർ പീസ് സെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ രീതിയിൽ വരാം. ഇപ്പോൾ ബോട്ടം സൈഡിൽ വൈറ്റ് ഫേസ്ഡ് ആയിട്ട് വന്നാൽ ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇനി യെല്ലോ സൈഡ് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ ചെയ്യുക. ഈ ഭാഗത്തുനിന്ന് റൈറ്റ്, അപ്പ്, ചേഞ്ച് ടു റൈറ്റ് സൈഡ്, റൈറ്റ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വരുമ്പോൾ റൈറ്റ് സൈഡിൽ യെല്ലോ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ചെയ്യാം. റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. യെല്ലോ സൈഡ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വരാണെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ഈ ഇക്വേഷൻ ചെയ്യുക. ഫ്രണ്ട്, റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് കൗണ്ടർ ക്ലോക്ക് വൈസ്. നേരത്തെ വന്ന പോലെ ഒരു എൽ ഷേപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ്, അപ്പ്, ചേഞ്ച് ടു റൈറ്റ് സൈഡ്, റൈറ്റ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് കൗണ്ടർ ക്ലോക്ക് വൈസ്. നേരത്തെ ചെയ്ത പോലെ യെല്ലോ കംപ്ലീറ്റ് ചെയ്യാൻ റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ ഭാഗത്തുനിന്ന് റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇനി ഈ പൊസിഷനിൽ നിന്ന് അതേ ഇക്വേഷൻ തന്നെ. റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വരാം ചിലപ്പോൾ നീളത്തിൽ. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഈ ഇക്വേഷൻ ചെയ്യുക. യെല്ലോ ക്രോസ് ആക്കാൻ ഫ്രണ്ട്, റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇനി യെല്ലോ നേരത്തെ ചെയ്ത പോലെ കംപ്ലീറ്റ് ചെയ്യുക. യെല്ലോ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വരാം. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തും ചെയ്യണം. റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ചെയ്യാം. റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇനി ഈ സൈഡിൽ നിന്ന് റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്, റൈറ്റ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. യെല്ലോ സൈഡ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഈ ഇക്വേഷൻ ചെയ്യാം. റൈറ്റ്, അപ്പ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ്,
റൈറ്റ് അപ്പ് 2 ടൈംസ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഭാഗത്തുനിന്ന് റൈറ്റ് അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് റൈറ്റ് അപ്പ് 2 ടൈംസ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വരുമ്പോൾ ഈ ഭാഗത്തുനിന്ന് റൈറ്റ് അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് റൈറ്റ് അപ്പ് 2 ടൈംസ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വരുമ്പോൾ ഈ സൈഡിൽ നിന്ന് റൈറ്റ് അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് റൈറ്റ് അപ്പ് 2 ടൈംസ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. യെല്ലോ സൈഡിൽ ക്രോസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ 3 യെല്ലോ പീസസ് ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗം ഫേസ് ചെയ്ത് പിടിച്ചിട്ട് ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് 2 ടൈംസ്, ലെഫ്റ്റ് ഫ്രണ്ട് 2 ടൈംസ്, ലെഫ്റ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, up 2 times, right up 2 times, right counterclockwise, up 2 times, front 2 times, right 2 times, front 2 times. യെല്ലോ ക്രോസ് കംപ്ലീറ്റ് ആയി. ഇനി നേരത്തെ ചെയ്ത പോലെ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് മറ്റേ ഇക്വേഷൻ റൈറ്റ് അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് റൈറ്റ് അപ്പ് 2 ടൈംസ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഈ രീതിയിൽ വരുമ്പോൾ ഈ സൈഡിൽ നിന്ന് റൈറ്റ് അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, അപ്പ് റൈറ്റ് അപ്പ് 2 ടൈംസ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇനി തേർഡ് ലെയർ കംപ്ലീറ്റ് ചെയ്യാം. ഈ രണ്ട് സൈഡിൽ കോർണർ പീസസ് സെയിം ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ 3ൻ്റെയിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക. ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഗ്രീൻ, ആ ഭാഗത്ത് ഈ ഇക്വേഷൻ ചെയ്യുക. റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ടേൺ ടു ഡൗൺ, വൈറ്റ് ഫേസ് ചെയ്ത് പിടിക്കുക. അപ്പ് റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഡൗൺ 2 ടൈംസ്, റൈറ്റ് അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, റൈറ്റ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഡൗൺ 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്. ബ്ലൂ കംപ്ലീറ്റ് ആയി, റെഡും കംപ്ലീറ്റ് ആയി. ഈ അഡ്ജസൻറ്റ് സൈഡ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ രണ്ട് അഡ്ജസൻറ്റ് സൈഡ്സിലെ ഈ മിഡിൽ പീസസ് മാത്രമേ കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. ഈ രീതിയിലാണ് വരണമെന്നുണ്ടെങ്കിൽ ഈ ഓറഞ്ച് ഇല്ലേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക, റെഡ്. അതായത് റെഡും ബ്ലൂ ആണ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ ഈ കംപ്ലീറ്റ് ആയ റൈറ്റ് സൈഡിലെ കളറ് ഈ സൈഡ് എടുത്തിട്ട് ഈ ഇക്വേഷൻ ചെയ്യുക. അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്. അപ്പോൾ ബ്ലൂ കംപ്ലീറ്റ് ആയി. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക. ഇനി ഈ ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ഗ്രീൻ, അപ്പോൾ ഗ്രീൻ കംപ്ലീറ്റ് ചെയ്യണം. ഈ ഗ്രീൻ ഈ മിഡിൽ പീസസ് ഈ ഭാഗത്തേക്ക് എത്തിക്കണം. അപ്പോൾ 3ൻ്റെയിൽ ചെയ്ത പോലെ തന്നെ ഫ്രണ്ട് 2 ടൈംസ്, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്. ഇനി മിഡിൽ ലെയർ മാത്രം മുകളിലേക്ക് തിരിച്ചു, അപ്പ് 2 ടൈംസ്, മിഡിൽ ലെയർ മാത്രം താഴ്ത്തി, അപ്പ് കൗണ്ടർ ക്ലോക്ക് വൈസ്, ഫ്രണ്ട് 2 ടൈംസ്. തേർഡ് ലെയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ രീതിയിൽ വരാം. അതായത് ഓപ്പോസിറ്റ് സൈഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പോസിറ്റ് സൈഡ്സിലെ മിഡിൽ പീസസ് മാത്രം കംപ്ലീറ്റ് ചെയ്യാതെ വരാം. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കംപ്ലീറ്റ് ആവാത്ത വശം എടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഗ്രീൻ എടുത്തു, ഓപ്പോസിറ്റ് സൈഡ്സാണ് കംപ്ലീറ്റ് ആയിരിക്കണേ. അപ്പോൾ ഈ പോർഷൻ എടുത്തിട്ട് ഈ ഇക്വേഷൻ ചെയ്യുക. അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്. തേർഡ് ലെയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വരാം. അതായത് ഓപ്പോസിറ്റായിട്ട് മിഡിൽ പീസസ് മാറിക്കിടക്കുന്ന രീതിയിൽ. ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗം ഫേസ് ചെയ്ത് പിടിക്കുക. ഞാൻ ഇപ്പോൾ റെഡ് ഫേസ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് ഈ ഇക്വേഷൻ ചെയ്യുക. അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ്സ് കംപ്ലീറ്റ് ആയി.
ഇനി ഗ്രീനും ബ്ലൂ ആണ് കംപ്ലീറ്റ് ആക്കാനുള്ളത്. നേരത്തെ ചെയ്ത പോലെ ഇതേ ഇക്വേഷൻ തന്നെ ഈ ഭാഗത്ത് വെച്ചിട്ട് അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്, റൈറ്റ് 2 ടൈംസ്, അപ്പ് 2 ടൈംസ്. എല്ലാ കളേഴ്സും കംപ്ലീറ്റ് ആയി. എല്ലാവർക്കും 4x4 ക്യൂബ് സോൾവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക് യു.